enjoy that? What? I can't hear you. Now that's more like it. Thank you, Class 3. That was truly mind-blowing. The sweetness of reunion is the joy of heaven. Reunion is an act of uniting with the people who gifted us amazing memories. In a reunion, we reminisce the memories from our bygone days. Now, you have a chance to go back to your old school days. A skit sketching the cultural and enjoyable times a person experiences in his school days. We have a mesmerizing skit performance called Sneha Sammanam with 7 dances by the very talented students of Class 8. Over 150 students with the support of their teachers have worked hard to give us a spectacular performance. So now, sit back and feel the joy of a reunion. പോലെ കാത്ത നമ്മുടെ ബാല്യവും സ്വപ്നങ്ങളും കാലചക്രത്തിന്റെ ഭ്രമണപഥത്തിൽ ഓർമ്മയിൽ നിന്നും പലതും മാഞ്ഞു തുടങ്ങിയെങ്കിലും ഇന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നത് നമ്മുടെ നാട്ടിലോ പഠിച്ച സ്കൂളിലോ നമ്മോടൊപ്പം ഉല്ലസിച്ച് നടന്നിരുന്ന ബാല്യകാല സുഹൃത്തുക്കളാണ്. നിറം മങ്ങിയ സ്ലേറ്റിൽ മഷിത്തണ്ട് തൂത്ത് കിട്ടുമ്പോഴുള്ള മിനുമിനുത്ത നിറം പോലെയാണ് ഓർമ്മയിൽ എന്നും ആ സൗഹൃദങ്ങൾ ജീവിക്കുന്നത്. വാക്കുകൾ കൊണ്ട് വ്യാഖ്യാനിക്കാനാകാത്ത സൗഹൃദം. ആ സൗഹൃദത്തിൻ്റെ കഥയുമായി എത്തുന്നു 8-ാം ക്ലാസ്സിലെ കുട്ടികൾ. സ്നേഹസമ്മാനം. ഗുഡ് മോർണിംഗ് സാർ. ആ സണ്ണി, കയറി വാടൂ. താൻ ഒറ്റയ്ക്കാണോ വന്നേ? എല്ലാവരും ഓരോ തിരക്കിലാണ് സാർ. സണ്ണി ഇരിക്കൂ, കുടിക്കാൻ എന്താ വേണ്ടേ? ചായ ആയാലോ? വേണ്ട സാർ, നേരിട്ട് കാണണമെന്ന് പറഞ്ഞത് എന്തിനായിരുന്നു സാർ? അത് പറയാം. വയ്യാണ്ടായി, മരുന്നും മന്ത്രം ഒക്കെ ആയി കഴിഞ്ഞു പോവാണ്. പഴയ പോലുള്ള ആരോഗ്യമൊന്നുമില്ല. ഞാൻ വിളിച്ചത് നമ്മുടെ റീയൂണിയൻ നടന്നിട്ടിപ്പോ കുറെ ആയില്ലേ, അത് വീണ്ടും നമുക്കൊന്ന് നടത്തിയാലോ? കൊറോണ കാലത്തിന് മുമ്പ് വരെ എല്ലാവരും പരസ്പരം വിളിയും കാണലും ഒക്കെ ഉണ്ടായിരുന്നതല്ലേ, ഇപ്പൊ എല്ലാം മാറി. നിങ്ങളെല്ലാം തിരക്കിലാണെന്ന് എനിക്കറിയാം. എന്നാലും സണ്ണി, നീ മുൻകൈ എടുക്കണം. പഴയതുപോലെ നിങ്ങളുടെ ആ ബാച്ചിലെ എല്ലാവരും വീണ്ടും ഒന്നിച്ചു കൂടണം. ഇതിനു മുമ്പുള്ള റീയൂണിയൻ നീ ഓർക്കുന്നില്ലേ? പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ എല്ലാവർക്കും എന്ത് സന്തോഷമായിരുന്നു. അധ്യാപകരായ ഞങ്ങൾക്കും നിങ്ങളുടെ വളർച്ച കാണുന്നത് വലിയ ആനന്ദമാണ്. പഴയ പോലെ റീയൂണിയൻ നടത്തുന്ന കാര്യം പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും ഒന്നിച്ചുകൂടാൻ പറ്റുന്ന ഒരു ദിവസം കണ്ടെത്തുക ബുദ്ധിമുട്ടാണ്. എന്നാലും സാറ് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ശ്രമിക്കാം. ഇപ്പൊ ഞാനിത് പറയാനൊരു കാരണവും കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ വെച്ച് നിങ്ങളുടെ കൂടെ പഠിച്ച രമേശനെ കണ്ടു. വല്ലാത്തൊരവസ്ഥയിലാണവൻ. എന്നെ കണ്ടതും അവൻ ഓടി വന്നു. പക്ഷേ എനിക്കവനെ പെട്ടെന്നങ്ങ് മനസ്സിലായില്ല. 10-ാം ക്ലാസ് കഴിഞ്ഞ് അവനെ കണ്ടിട്ടേയില്ലല്ലോ. നിങ്ങളെയൊക്കെ ഓരോ റീയൂണിയനിലും വെച്ച് ഞാൻ കാണാറുണ്ടല്ലോ. അടുത്ത റീയൂണിന് നമുക്ക് അവനെയും കൂടി വിളിക്കണം. ഞങ്ങൾ പലവട്ടം അവനുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചതാണ്. അഡ്രസ്സ് പോലും ഞങ്ങൾക്ക് ലഭിച്ചില്ല. 10-ാം ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ ആരും തന്നെ അവനെ കണ്ടിട്ടില്ല. അവനിപ്പോ എവിടെയുണ്ട് സാർ? എന്തു ചെയ്യുന്നു? അതൊക്കെ വിശദമായി ഞാൻ പറഞ്ഞു തരാം. അവനു വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ടിയിരിക്കുന്നു. ശരി സാർ. പിന്നെ എല്ലാ തവണയും പോലെ ഏതെങ്കിലും റിസോർട്ടിലോ മറ്റോ റിയൂണിംഗ് മീറ്റിംഗ് നടത്തിയാൽ പോരെ സാർ? അത് പോരാ. ഇത്തവണത്തേത് നിങ്ങൾ പഠിച്ചിറങ്ങിയ, നിങ്ങളെ വളർത്തി വലുതാക്കിയ നമ്മുടെ സ്കൂളിൽ വെച്ച് തന്നെ ആവണം. ചാവറ സ്കൂളിന്റെ ഓഡിറ്റോറിയത്തിൽ വച്ചായിരിക്കണം. അതിന് 2 കാരണങ്ങളുണ്ട്. ഒന്ന്, സ്കൂളിന്റെ ജൂബിലി ആഘോഷങ്ങൾ നടക്കുകയാണിപ്പോൾ. സ്കൂളിലെ ആദ്യത്തെ ബാച്ചുകാരാണ് നിങ്ങൾ.
ഓർമ്മകൾ ഓടിക്കളിക്കുന്ന ആ മുറ്റത്ത് ഒരിക്കൽ കൂടി നമുക്ക് ഒത്തുചേരണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ പറഞ്ഞില്ലേ രമേശ് റീയൂണിയൻ സ്കൂളിൽ വെച്ചാണ് നടക്കുന്നതെങ്കിൽ അവൻ വരും, വരാതിരിക്കാൻ അവന് സാധിക്കില്ല. മറ്റെവിടെയെങ്കിലും ആണെങ്കിൽ അവൻ എത്തിയെന്ന് വരില്ല. ചാവറ സ്കൂൾ അവന് മറക്കാൻ കഴിയില്ല. പൂർവ്വ വിദ്യാർത്ഥികൾക്ക് ചാവറ സ്കൂൾ ഒരു വികാരം തന്നെയാണ്. അത് ശരിയാ, വീണ്ടും ആ പഴയ കാലങ്ങളിലൂടെ ഒന്ന് സഞ്ചരിക്കാമല്ലോ. എന്നാൽ ഞാൻ എല്ലാവരോട് ഇക്കാര്യം സംസാരിക്കാം, എന്നിട്ട് അനുയോജ്യമായ ഒരു ഡേറ്റ് സാറിനെ അറിയിക്കാം. സണ്ണി, പിന്നെ ഒരു കാര്യം മറക്കരുത്, ഇപ്പോഴത്തെ പ്രിൻസിപ്പൽ ഫാദർ സാബു കൂടപ്പാട്ടാണ്. അച്ഛനെ പോയി കാണണം, റിയൂണിയൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്താനുള്ള അനുവാദം വാങ്ങണം. ജൂബിലി ആഘോഷങ്ങൾ നടക്കുകയല്ലേ, അവിടെ തിരക്കുണ്ടാകും. ശരി സർ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ഇനി എന്തേലും ഉണ്ടെങ്കിൽ ഞാൻ സാറിനെ വിളിച്ചോളാം. ചാവറ സ്കൂളിൽ വെച്ച് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ സർ. ഓക്കെ സണ്ണി. ഹലോ. ഹലോ, ഇന്ദു അല്ലേ? അതെ, ഇതാരാ വിളിക്കുന്നേ? എനിക്ക് മനസ്സിലായില്ലല്ലോ. ഓഹോ, മനസ്സിലായില്ലല്ലേ. വലിയ ടീച്ചറൊക്കെ ആയപ്പോ നീ ഞങ്ങളെയൊക്കെ മറന്നോടി ഇന്ദുലേക്ക്. അയ്യോ സണ്ണി, നീയായിരുന്നോ? ഫോണിൽ നിന്റെ നമ്പർ ഇല്ലാത്തോണ്ടാണോ ഞാൻ അങ്ങനെ ചോദിച്ചത്? സോറിഡാ. ഇന്ദുലേഖേ എന്ന വിളി കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി നീയാണെന്ന്. ഇന്ദുലക്ഷ്മി എന്ന എന്നെ ഇന്ദുലേഖയാക്കിയത് നീയല്ലേ? ഇന്ദു, ഞാനിപ്പോ വിളിച്ചത് പ്രധാനപ്പെട്ട ഒരു വിവരം പറയാനാണ്. ഞാൻ നമ്മുടെ മാത്യു സാറിന്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോ സർ നമ്മുടെ റിയൂണിയൻ വീണ്ടും നടത്തുന്നതിനെ പറ്റി ചോദിച്ചു. കഴിയുമെങ്കിൽ നമ്മുടെ സ്കൂളിൽ വെച്ച് തന്നെ നടത്തണമെന്നാണ് സർ പറഞ്ഞത്. ഇന്ദു, നമുക്ക് മുൻകൈയെടുത്ത് ഈ റിയൂണിയൻ ഗംഭീരമാക്കണം. തീർച്ചയായും സണ്ണി, നമുക്കുടൻ തന്നെ എല്ലാവരെയും വിളിച്ചു തുടങ്ങാം. എനിക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നവരെ എല്ലാവരെയും ഞാൻ വിളിക്കാം. താങ്ക് യു ഇന്ദു. എങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച നേരിൽ കാണാം. ഓക്കെ സണ്ണി, ബൈ. ബൈ ഇന്ദു. എടി ഇന്ദു, എത്ര കാലമായി എടി കണ്ടിട്ട്. നമ്മുടെ കൂട്ടുകാർ എല്ലാവരെയും തന്നെ നമ്മ ഇപ്പൊ വിളിച്ചു കഴിഞ്ഞു. വിളിച്ചവരെല്ലാം വരുമെന്ന് ഉറപ്പും പറഞ്ഞിട്ടുണ്ട്. സണ്ണി, രമേശിന്റെ അഡ്രസ് കിട്ടിയല്ലോ അല്ലേ? അത് സാരമില്ല, നമുക്ക് ഒന്നുകൂടി ശ്രമിച്ചു നോക്കാം. എന്നാ ശരി, എല്ലാം പറഞ്ഞതുപോലെ തന്നെ ഇനി നമ്മുടെ സ്കൂളിൽ വെച്ച് കാണാം. ബൈ എവരി വൺ. ലക്ഷ്മി, കുടിക്കാൻ ഇത്തിരി വെള്ളം എടുത്തോളൂ. ആ, എത്തിയോ? ദാ വെള്ളം. പോയ കാര്യം എന്തായി, നടക്കുവോ? ഇല്ല, ജോലിയും കൂലിയും ഇല്ലാത്ത എനിക്ക് ആര് പൈസ തരും? ആരും തരില്ല. അപ്പോ ബാങ്കിലെ കാര്യം എന്താവും? അടുത്ത ആഴ്ച അടയ്ക്കേണ്ടതല്ലേ? ഇനി ആരോട് ചോദിക്കും? എല്ലാത്തിനും ദൈവം ഒരു വഴികാട്ടി തരും, അല്ലാതെ ഇപ്പൊ ഞാൻ എന്ത് പറയാനാ. അച്ഛാ, അച്ഛനൊരു കത്തുണ്ടായിരുന്നു. കത്തോ? ആരുടെ കത്താ? എന്താ കത്തില്? ഞാൻ പറയാറില്ലേ ചാവറ സ്കൂളിനെ കുറിച്ച്, ഞാൻ പഠിച്ച സ്കൂള്, അവിടെ വെച്ച് ഞങ്ങളുടെ റീയൂണിയൻ നടത്തുന്നു. ഓ, അതാണോ? അച്ഛാ, നമുക്ക് റീയൂണിയന് പോകാം. അച്ഛന്റെ സ്കൂളും കൂട്ടുകാരെയും ഒക്കെ കാണാലോ. ശരിയാ അച്ഛാ, ഞങ്ങളും വരാം. കൂട്ടുകാരെ വീണ്ടും കാണുമ്പോൾ അച്ഛന് വലിയ സന്തോഷമാകില്ലേ? സന്തോഷമാകും. ബാങ്കിൽ അടയ്ക്കേണ്ട കാശിന്റെ കാര്യം ഒന്നും ആലോചിക്കാതെ അച്ഛനും മക്കളും റീയൂണിയനും കൊണ്ടിരിക്കുവാ. ഒരു കാര്യം ഞാൻ പറയാം, ആ ആഗ്രഹം അങ്ങ് മാറ്റിവെച്ചോ. ഇവിടെ ഓരോ ദിവസവും കടന്നു പോകുന്നതിന് വലിയ കഷ്ടപ്പാടില്ല, അപ്പഴാ ഒരു റീയൂണിയൻ. അമ്മേ, അച്ഛന്റെ ഒരു ആഗ്രഹമല്ലേ അത്? ഞങ്ങളും അച്ഛന്റെ കൂടെ പോകും. കൊള്ളാം, അവിടെ വരുന്ന എല്ലാവരും വലിയ ജോലിക്കാരാകും.
ഇട്ടുകൊണ്ട് പോകാൻ നിങ്ങൾക്ക് നല്ലൊരു ഡ്രസ് ഉണ്ടോ? പോകാനുള്ള പൈസ ഉണ്ടോ? അതൊന്നും ഇല്ലാതെ എന്തിനാ വെറുതെ മോഹിക്കുന്നേ? അതെ, വിഷമിക്കേണ്ട. അന്നേരത്തെ ദേഷ്യത്തിന് ഞാനങ്ങനെ പറഞ്ഞതാ. എനിക്കറിയാം ഏട്ടന് ചാവറ സ്കൂളും കൂട്ടുകാരും എത്ര പ്രിയപ്പെട്ടതാണെന്ന്. ദാ, ഇതിലുള്ളത് എടുത്തോളൂ. എന്തായാലും ബാങ്കിൽ അടയ്ക്കാൻ ഇതുകൊണ്ടൊന്നും ആവില്ല. നിങ്ങളുടെ ആഗ്രഹം നടക്കട്ടെ, മക്കളെയും കൂട്ടി പൊക്കോളൂ. പ്രോഗ്രാം തുടങ്ങിയല്ലോ, നമ്മൾ എവിടെയിരിക്കും? ആ, ദാ പുറകിലിരിക്കാം.
നമ്മുടെ സണ്ണിയുടെ മകനാണിത്. സാരിഗാമ പാ ഫെയിം സൂപ്പർ ആയിരുന്നില്ലേ? ഗിവ് ഹിം ആൻ അപ്ലോസ്. എല്ലാ തവണയും നമ്മൾ പരസ്പരം നമ്മുടെ കുടുംബാംഗങ്ങളെ പരിചയപ്പെടുത്തുക മാത്രമാണ് ചെയ്തിരുന്നത്. എന്നാൽ ഇന്ന് അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ ഓർമ്മകൾ ഉറങ്ങുന്ന ഈ കലാലയത്തിൽ വീണ്ടും ഒന്നിച്ചു ചേരുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ആ പഴയകാല അനുഭവങ്ങൾ പങ്കുവെക്കാവുന്നതാണ്. പരിചയപ്പെടുത്തലിനോടൊപ്പം തന്നെ നമുക്ക് ആ പഴയ കാലങ്ങളിലേക്കും ഒന്ന് പോയാലോ? എങ്കിൽ ആദ്യം അബുവിൽ നിന്ന് തന്നെ തുടങ്ങാം. ഐ ആം ഡോക്ടർ അബു. ദിസ് ഈസ് മൈ ഫാമിലി. സണ്ണി പറഞ്ഞത് ശരിയാണ്. ഇവിടെ നമ്മുടെ അധ്യാപകരെയും സുഹൃത്തുക്കളെയും ഒക്കെ കാണുമ്പോൾ ആ പഴയ ക്ലാസ്സാണ് ഓർമ്മ വരുന്നത്. അന്നത്തെ ഓരോ ആഘോഷങ്ങളും. നമ്മളെല്ലാവരും കൂടി പോയ ആ ടൂർ ഓർക്കുന്നില്ലേ? എന്തു രസമായിരുന്നു. ചെല്ലാ ചെറു ചിറകിൽ പറ
മക്കളെ, ഞാൻ എപ്പോഴും പറയാറില്ലേ അബുവിനെ കുറിച്ച്, ദാ അവനായിരുന്നു എന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്. ഞങ്ങൾ ഒരുമിച്ച് എന്തൊക്കെ പരിപാടികൾ നടത്തിയിട്ടുണ്ടെന്നോ. എടാ അബു, നിനക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ രമേശനാടാ. സോറി, അല്പം തിരക്കുണ്ടേ. ഹലോ, ആ പറയൂ. എന്റെ മനസ്സിൽ ഇപ്പോഴും പച്ചകടാതെ സൂക്ഷിക്കുന്നത് നമ്മുടെ ഓണാഘോഷമാണ്. അത്തപ്പൂക്കളവും മാവേലിയും പുലികളിയും ഡാൻസും മേളവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഓണാഘോഷം. മാവേലി മന്നാവാ
ചിങ്ങം നിറഞ്ഞ മണ്ണിൽ വിരുന്നു കൊള്ളാൻ നീ വാ വായു വായു നീ വായു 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 നീ വായു വായു മനസ്സിനുള്ളിൽ ഓരോടും വിരുന്നു വരുന്നേരം ഞാനും എന്നോർമ്മയും നിന്റെ ഓർമ്മയിൽ അന്നത്തെ ഏത് പ്രോഗ്രാമാ ഉള്ളത്? എനിക്ക് നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷൻ ആണ് ഏറ്റവും സുന്ദരമായി തോന്നുന്നത്. Thank you.
അച്ഛ ഓരോരുത്തരും അവരവരുടെ ഇഷ്ടങ്ങളും അനുഭവങ്ങളും പറയുന്നുണ്ട്. അച്ഛന് മറക്കാനാവാത്ത സംഭവം ഏതാ? എനിക്ക് സ്പോർട്സ് വലിയ ഇഷ്ടമായിരുന്നു. സ്പോർട്സ് ഡേ ഓട്ടവും ചാട്ടവും മാർച്ച് പാസ്റ്റും എയറോബിക് ഡാൻസും എല്ലാം എന്ത് രസമായിരുന്നെന്നോ. ഇനി നമ്മൾ അടുത്തതായി ക്ഷണിക്കാൻ പോകുന്നത് ഒരു വിശിഷ്ട അതിഥിയാണ്. ഈ ഫാമിലി ആദ്യമായിട്ടാണ് നമ്മുടെ ഗെറ്റ് ടുഗതറിൽ പങ്കെടുക്കാൻ എത്തുന്നത്. നമ്മൾ ഓരോ വർഷവും ഇങ്ങനെ കൂടിച്ചേരലുകൾ നടത്തുമ്പോൾ ഈ പ്രിയ സുഹൃത്ത് മാത്രം നമ്മുടെ കാണാമറയത്ത് ഒളിച്ചിരുന്നു. പ്ലീസ് വെൽക്കം അഡ്വക്കേറ്റ് മനോജ് ആൻഡ് ഫാമിലി. മനോജ് നമ്മുടെ ഗാന ഗന്ധർവനായിരുന്നല്ലോ. മനോജിന്റെ ഒരു ഗാനത്തോടുകൂടി നമ്മുടെ പരിചയപ്പെടുത്തൽ അവസാനിച്ചു. ഇത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു സ്പെഷ്യൽ പ്രോഗ്രാമാണ്. അത് കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിച്ച് പിരിയാം. ഞാൻ പാട്ടൊക്കെ പാടിയിട്ട് കുറെ കാലമായി. എന്നാലും നമ്മുടെ ഫെയർവെല്ലിന് പാടിയ പാട്ട് പാടാൻ ഒന്ന് ശ്രമിക്കാം. പക്ഷെ അന്നത്തെ പോലെ എല്ലാവരും കൂടെ ഉണ്ടാവണം. ഓക്കെ. ऐसा काम
നമുക്ക് പോകാം അച്ഛാ, പരിപാടികളെല്ലാം കഴിഞ്ഞല്ലോ. നമുക്ക് പോകാം, വാ. ഇനിയൊരു സ്പെഷ്യൽ പ്രോഗ്രാമാണ്, ഒരു വിശിഷ്ട അതിഥിയെ ആദരിക്കുന്ന ചടങ്ങാണ്. നമ്മുടെ സ്കൂളിന്റെ ചരിത്രത്തിലെ എക്കാലത്തെ മികച്ച സ്പോർട്സ് താരമായിരുന്ന, അത്ലറ്റ് ആയിരുന്ന രമേശ് എ സി. ദയവായി രമേശ് ഈ വേദിയിലേക്ക് കയറി വന്ന് ഞങ്ങളുടെ സ്നേഹോപഹാരം ഏറ്റുവാങ്ങേണ്ടതാണ്. നീ എവിടെ പോവാ? വീട്ടിലോ? അപ്പൊ നിന്നെ നോക്കി ഇത്രയും നേരം എവിടെ ഇരുന്ന ഞങ്ങളൊക്കെയോ? ഉവാ, ഇപ്പൊ എവിടാ ട്ടോ? നീ ഇത്രയും നാൾ എവിടെയായിരുന്നു? 10-ാം ക്ലാസ് കഴിഞ്ഞ് നിന്നെ ഇവരെ ആരും കണ്ടിട്ടില്ല. നീ ഇവരോട് ആരോടും പറയാതെ പോയതിന്റെ പണിയാ ഇപ്പൊ ഇവർ നിനക്കിട്ട് തന്നത്. എടാ, ഞങ്ങളാരുമായി ഒരു ബന്ധവുമില്ലാതെ നീ ഇത്ര നാൾ എവിടെയായിരുന്നു? അച്ഛൻ മരിച്ചതോടെ ഞങ്ങളുടെ ജീവിതം തന്നെ മാറിപ്പോയി. അമ്മയ്ക്കും സുഖമില്ലാതായി. കുടുംബം നോക്കേണ്ട ചുമതല എന്റെ കൈകളിലായി. തുടർന്ന് പഠിക്കാനൊന്നും സാധിച്ചില്ല. നിങ്ങളെല്ലാം പഠിച്ച് പാസ്സായി ജോലിയായപ്പോൾ ഞാൻ ജീവിക്കാനായി അമ്മാവന്റെ ഒപ്പം ഓരോ പണികളും ചെയ്ത് നടന്നു. അപ്പോഴാണ് എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായത്. ആക്സിഡന്റോ? അതെ, 2-നില കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും താഴേക്ക് വീണു. 10 വർഷം കിടന്ന കിടപ്പായിരുന്നു. എന്റെ ഭാര്യയാണ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. സോറിടാ, ഇതൊന്നും ഞങ്ങൾ അറിഞ്ഞില്ല. എടാ, ഞങ്ങൾ നിന്നോട് മിണ്ടായിരുന്നത് എനക്ക് വിഷമമായോ? പണ്ട് നീ ഞങ്ങളെ എത്ര പറ്റിച്ചിരിക്കുന്നു. മതി മതി, ഇനി നമുക്ക് ഇവന്റെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കണ്ടെത്തണം. നിങ്ങൾ എല്ലാവരും ഒത്തൊരുമിച്ച് ശ്രമിച്ചാൽ ഇവനെ നമുക്ക് രക്ഷപ്പെടുത്താം. രമേശനൊപ്പം ഞങ്ങൾ എല്ലാവരുമുണ്ട്. ഇനി നിനക്കൊരു ജോലി, അത് ഞങ്ങൾ ശരിയാക്കി തരും. രമേശ്, ഇത് ഇവരുടെ ഒരു സ്നേഹ സമ്മാനമാണ്, നീ ഇത് വാങ്ങണം. ഇതാണ് സൗഹൃദം. ഇങ്ങനെയാവണം സൗഹൃദം. ജീവിതത്തിൽ തകർച്ചകൾ ഉണ്ടാവാം. അപ്പോൾ നമ്മെ കൈപിടിച്ചുയർത്താൻ ഇതുപോലുള്ള നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുക എന്നത് വലിയ ഭാഗ്യമാണ്. ഇപ്പോഴത്തെ സൗഹൃദങ്ങൾ എല്ലാം വെറും സാർത്ഥത നിറഞ്ഞത് മാത്രമാണ്. മറ്റുള്ളവനെ ശ്രദ്ധിക്കാൻ ആർക്കും സമയമില്ല. സ്വന്തം കീശ നിറയ്ക്കാനാണ് ഓരോരുത്തരും നോക്കുന്നത്. എന്നാൽ നിങ്ങൾ കാണിച്ച ഈ സ്നേഹം എന്നും എല്ലാവർക്കും മാതൃകയാവട്ടെ. ജീവിതത്തിൽ നമുക്ക് നേടാവുന്ന ഏറ്റവും വിലയേറിയ സമ്പാദ്യങ്ങളിൽ ഒന്നാണ് ആത്മാർത്ഥതയോടെയുള്ള സൗഹൃദങ്ങൾ. ചാവറയുടെ പടിയിറങ്ങിപ്പോയവർക്കും ഇവിടെയുള്ള പുതുതലമുറയ്ക്കും ഈ സുഹൃത് സംഗമം ഒരു മാതൃകയാവട്ടെ. ഈ വിദ്യാലയത്തിൽ നിന്നും പഠിച്ചിറങ്ങുന്ന എല്ലാ കുരുന്നുകളിലും നന്മയും ശാന്തിയും മാനവ സ്നേഹവും നിറയട്ടെ. എല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ. ഇനി അടുത്ത റീയൂണിയനിൽ നമുക്ക് കാണാം. മനസ്സിന് മറയില്ല, സ്നേഹത്തിനതിരില്ല, ഇനി നമ്മൾ പിരിയില്ല. വി ആർ ഫ്രണ്ട്സ്. പുസ്തകത്താളുകളിൽ അക്ഷരത്താളുകളെ ഒന്നായി തുറന്നിടും. വി ആർ ഫ്രണ്ട്സ്.
സ്വർഗങ്ങളിൽ കൂടെ നിൽക്കാം, സ്വർഗങ്ങളെ സ്വന്തമാക്കാം. വെളിച്ചത്തിൽ കൂടെ നടക്കുന്നവരല്ല, ഇരുട്ടിൽ നമുക്ക് വെളിച്ചമാകുന്നവരാണ് നല്ല സുഹൃത്തുക്കൾ.